Good morning, dear children. Children, today we will study English grammar. Listen, children. We have already learned chapter 7, prepositions. From this chapter, you study what is a preposition and give 4 examples. Questions from this chapter, listen, children. What is a preposition and give 4 examples. And also learn these 3 exercises given in page number 28 and 29. Page number 28 and 29, you learn full. Then, listen children, take next chapter, page number 30. Page number 30, what is that children? Conjunctions. What is that? Conjunctions. Listen children, a conjunction is a word or group of words that join two words, phrases or sentences. What do you mean by conjunction? Conjunction is a word or group of words. Word or group of words or ayirikum. Adu pole thanne. Adu endinu upayogikkuna? That join two words. Two words ne join cheyyanulladho. Allengil two phrases ne join cheyyanulladho. Allengil adu allengil two sentences ne join cheyyanulladho aaya wordukalkkana conjunction ennu parayunnathu. Examples are, three examples are given here for each one. Tara and Riya are playing together. Which one is the conjunction? And is the conjunction. Rendu perude perukal aanu avade join cheyidirikkunna and enna conjunction upayogichu. Second sentence you read out children. Too much rain or too much sunlight can be destroyed the crop. Too much rain or too much sunlight. Adu rendum too much rain ennulladum too much sunlight ennulladum ore phrases aanu. Adine join cheyan vendi upayogichirikkunna conjunction edaanu? Which one is that conjunction? Or. Listen children, next sentence. The carpenter made the furniture and the painter polished it. Ivide rendu sentence ne aanu and cherthu connect cheyidirikkunnathu. Listen children, next paragraph. The conjunction has been colored in each. Did you see? In each sentence, the conjunction has been colored. Of the above sentences. In the first sentence, the conjunction joins the two words Tara and Riya. Two name. താരയെയും റിയ എന്ന പേരിനെയും കണക്ട് ചെയ്തിരിക്കുന്നത് ആൻഡ് എന്ന കൺജങ്ഷൻ ഉപയോഗിച്ചാണ്. ഇൻ ദ സെക്കൻഡ് ഇറ്റ് ജോയിൻസ് ടു ഫ്രേസസ് ടു മച്ച് റെയിൻ ആൻഡ് ടു മച്ച് സൺലൈറ്റ്. ടു മച്ച് റെയിൻ എന്ന ഫ്രേസിനെയും ടു മച്ച് സൺലൈറ്റ് എന്ന ഫ്രേസിനെയും ജോയിൻ ചെയ്തിരിക്കുന്നത് ഓർ എന്ന കൺജങ്ഷൻ ഉപയോഗിച്ചാണ്. ഇൻ ദ തേർഡ് സെൻറ്റൻസ് ദ കൺജങ്ഷൻ ജോയിൻസ് ടു സെൻറ്റൻസസ്. അതായത് തേർഡ് സെൻറ്റൻസിലെ ആൻഡ് രണ്ട് സെൻറ്റൻസുകളെ തമ്മിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇനി some conjunctions are used in pairs. Some such examples are here. Appo chila conjunctions pairukal aayittanu upayogikkuna pairs aayittanu ullathu endakkeyanu adu which are they you read out children read one time. Conjunction in pairs either or both and hardly before whether or neither nor though yet no sooner than not only but also. ഇവയെല്ലാം എന്താണ് കൺജങ്ഷൻസ് യൂസ്ഡ് ഇൻ പെയേഴ്സ് ആണ് പെയറുകളായി ഉപയോഗിച്ചിരിക്കുന്ന കൺജങ്ഷൻസ് ദാറ്റ് യു കീപ് ഇറ്റ് ഇൻ യുവർ മൈൻഡ് ദാറ്റ് എയ്റ്റ് എക്സാമ്പിൾസ് ദെൻ വെൻ ദ എബോ കൺജങ്ഷൻസ് ആർ യൂസ് ഈച്ച് ഓഫ് ദ വേർഡ് ഇൻ ദ പെയർ ഷുഡ് ബി പ്ലേസ്ഡ് ഇമ്മീഡിയറ്റ്ലി ബിഫോർ ദ വേർഡ്സ് ദാറ്റ് ആർ ടു ബി ജോയിൻഡ് യൂസിങ് ദ കൺജങ്ഷൻ അതായത് വെൻ ദ എബോ കൺജങ്ഷൻസ് ആർ യൂസ്ഡ് ഈച്ച് ഓഫ് ദ വേർഡ് ഇൻ ദ പെയർ രണ്ട് പെയറുകളും ഈ പെയറിലുള്ള ഓരോ വേർഡുകളും ഉപയോഗിക്കുന്ന ഷുഡ് ബി പ്ലേസ്ഡ് ഇമ്മീഡിയറ്റ്ലി ബിഫോർ ദ വേർഡ്സ് ദാറ്റ് ആർ ടു ബി ജോയിൻഡ് യൂസിങ് ദ കൺജങ്ഷൻസ് അതായത് നമുക്ക് കൺജങ്ഷൻ ഉപയോഗിച്ച് ജോയിൻ ചെയ്യേണ്ട വേർഡുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് സം ഓഫ് ദ എക്സാമ്പിൾസ് ടു ഇല്ലസ്ട്രേറ്റ് ദിസ് ആർ ഫസ്റ്റ് വൺ ലിസൺ ചിൽഡ്രൻ ഇറ്റ് ഡസ് നോട്ട് മാറ്റർ വെദർ ഐ സ്കിപ്പ് ഓർ അറ്റൻഡ് ദ മീറ്റിംഗ് ഇറ്റ് ഡസ് നോട്ട് മാറ്റർ വെദർ ഓർ എന്നുള്ള പെയറാണ് ഇവിടെ ഉപയോഗിച്ചത് വെദർ ഓർ എന്നുള്ള കൺജക്ഷൻ്റെ പെയറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫസ്റ്റ് സെൻറ്റൻസിൽ ഇറ്റ് ഡസ് നോട്ട് മാറ്റർ വെദർ ഐ സ്കീപ്പ് ഓർ അറ്റൻഡ് ദ മീറ്റിംഗ് വെദർ ഓർ എന്നുള്ള കൺജക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇനി നൈതർ നോ നൈതർ ഡാഷ് നോർ റാണി മേഡ് ഇറ്റ് ടു ദ ഫൈനൽ സ്റ്റേജ് ഓഫ് ദ കോമ്പറ്റീഷൻ നൈതർ ഡാഷ് നോർ റാണി റാണിയോ അല്ലെങ്കിൽ രാജോ റാണിയോ രണ്ടുപേരും മേഡ് ഇറ്റ് ടു ദ ഫൈനൽ സ്റ്റേജ് ഓഫ് ദ കോമ്പറ്റീഷൻ അതിനെ ഫൈനൽ സ്റ്റേജിൻ്റെ കോമ്പറ്റീഷനിലേക്ക് എത്തിച്ചില്ല
Neither Raj nor Rani. റാണിയോ അല്ലെങ്കിൽ രാജോ ആ കോമ്പറ്റീഷൻ്റെ ഫൈനൽ സ്റ്റേജിൽ അതുപോലെ എത്തിച്ചിട്ടില്ല. മെയ്ഡ് ഇറ്റ് ടു ദ ഫൈനൽ, ഫൈനൽ സ്റ്റേജ് ഓഫ് കോമ്പറ്റീഷൻ. ഇനി തേർഡ് വൺ, യു ക്യാൻ ഐദർ വെയിറ്റ് ഓർ കം ബാക്ക് ലേറ്റർ. നിങ്ങൾക്ക് ഒന്നുകിൽ വെയിറ്റ് ചെയ്യാം, യു ക്യാൻ ഐദർ വെയിറ്റ് ഓർ കം ബാക്ക് ലേറ്റർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. അതാണ് ഐദർ ഓറിൻ്റെ ഉപയോഗം. നമ്പർ ഫോർ, ഹി വിസിറ്റഡ് നോട്ട് ഓൺലി ഹിസ് അങ്കിൾ ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ. അവൻ അങ്കിളിനെ മാത്രമല്ല വിസിറ്റ് ചെയ്തത്, അവൻ്റെ ഗ്രാൻഡ് ഫാദറിനെ. അതെങ്ങനെ പറയാൻ പറ്റും? ഹി വിസിറ്റഡ് നോട്ട് ഓൺലി ഹിസ് അങ്കിൾ ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ. അതുപോലെ ഇറ്റ് ഈസ് റോങ് ടു സേ ഹി നോട്ട് ഓൺലി വിസിറ്റഡ് ഹിസ് അങ്കിൾ ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് തെറ്റാണ്. ഹി നോട്ട് ഓൺലി വിസിറ്റഡ് ഹിസ് അങ്കിൾ ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് തെറ്റാണ്. പകരം നമ്മൾ എന്ത് പറയണം? ഹി വിസിറ്റഡ് നോട്ട് ഓൺലി ഹിസ് അങ്കിൾ ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ എന്ന്, ബട്ട് ഓൾസോ ഹിസ് ഗ്രാൻഡ് ഫാദർ എന്ന് വേണം ഉപയോഗിക്കാൻ. ഹിയർ ദ ടു വേർഡ്സ് ടു ബി ജോയിൻഡ് ആർ ഹിസ് അങ്കിൾ ആൻഡ് ഹിസ് ഗ്രാൻഡ് ഫാദർ. ദർഫോർ നോട്ട് ഓൺലി ഷുഡ് ബി പ്ലേസ്ഡ് ഇമ്മീഡിയറ്റ്ലി ബിഫോർ ഹിസ് അങ്കിൾ. അപ്പോൾ നമ്മളിവിടെ നോട്ട് ഓൺലി ബട്ട് ഓൾസോ ചേർക്കുമ്പോൾ ഇവിടെ എപ്പോഴാണ്? ഹിസ് അങ്കിളിന് മുൻപാണ് നമ്മൾ നോട്ട് ഓൺലി ചേർക്കേണ്ടത്. സം വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആർ യൂസ്ഡ് ആസ് കൺജങ്ഷൻസ്. സം വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആർ യൂസ്ഡ് ആസ് കൺജങ്ഷൻസ്. ചില വേർഡുകളും ഫ്രേസസും കൺജങ്ഷൻസ് ആയിട്ട് ഉപയോഗിക്കും, പ്രിപ്പൊസിഷൻസ് ആൻഡ് ഉപയോഗിക്കും, അഡ്വർബ്സും ആയിട്ടും ഉപയോഗിക്കും. സം വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആർ യൂസ്ഡ് ആസ് കൺജങ്ഷൻസ്, പ്രിപ്പൊസിഷൻസ് ഓർ അഡ്വർബ്സ്. ഹെൻസ് വി ഷുഡ് ബി ഏബിൾ ടു ഐഡൻറ്റിഫൈ സച്ച് വേർഡ്സ് ആൻഡ് ദ യൂസേജസ്. അങ്ങനെയുള്ള വേർഡുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദാറ്റ് എ കൺജങ്ഷൻ ഓൺലി ജോയിൻസ്. നെക്സ്റ്റ്, ഐ വിൽ ടേക്ക് ഇൻ നെക്സ്റ്റ് ക്ലാസ് ദ നെക്സ്റ്റ് പേജ്. ദെൻ ലിസൺ ചിൽഡ്രൻ, ഐ തിങ്ക് ദാറ്റ് യു അണ്ടർസ്റ്റുഡ് വാട്ട് ഈസ് ദ മീനിങ് ഓഫ് കൺജങ്ഷൻസ് ആൻഡ് വിച്ച് ആർ ദ കൺജങ്ഷൻസ് യൂസ്ഡ് ഇൻ പേയേഴ്സ് യു റീഡ് ആൻഡ് അണ്ടർസ്റ്റാൻഡ്. ആൻഡ് ഐ വിൽ ടേക്ക് ദ നെക്സ്റ്റ് പേജ് ഇൻ നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, താങ്ക് യു, ഹാവ് എ നൈസ് ഡേ.